ബാക്ക്. അപ്പം മച്ചാന്മാരെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നാട്ടിൽ കൂടിയൊക്കെ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മച്ചാന്മാരെ നമ്മളിപ്പോൾ ഒരു സ്ഥലം വരെ പോവാണ്. അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ നമ്മൾ വിചാരിച്ചു. അപ്പോൾ ഏട്ടൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു അക്വേറിയം ഉണ്ടാക്കിയിരുന്നു. നിങ്ങൾ ചാടാനും മീനിടാനൊക്കെ പറ്റിയ അത് കാണിച്ചു തരാം. ഭാഗത്ത് ചെറിയ മതിലൊക്കെ ഇടുന്നു, അതും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് ഇതൊക്കെ നമ്മൾ കളിച്ചു വന്ന സ്ഥലം. അപ്പോൾ എൻ്റെ വീട് നിങ്ങൾ കണ്ടില്ല, എന്നിട്ട് നമുക്ക് വീടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ എൻ്റെ തറവാടാണ്. തറവാട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ മേത്തിലാണ് നിൽക്കുന്നത്. അവിടെ പോയിട്ട് ഞാൻ നല്ലോണം കാണിച്ചു തരുന്നത്. ഗൈസ്, ഇതാണ് എൻ്റെ തറവാട്. ഇതൊക്കെയാണ് നമ്മൾ കളിച്ച് വളർന്നു വന്ന സ്ഥലം. നമ്മൾ പണ്ട് തൊട്ടേ ഇവിടുന്നൊക്കെയാണ് കളിച്ച് വളർന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്നത്തെ ഫുട്ബോൾ സ്റ്റേഡിയം. കാണാനാണ് നല്ല ആയൊക്കെ ഉണ്ട്. എങ്ങനെ എന്നാലും മുട്ടിൻ്റെ മേത്തത്തോളൊക്കെ ഉണ്ടാകും എന്തായാലും ആയോ. കുഴിച്ചിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ 2-3 വട്ടം ചാടിയിട്ടൊക്കെ ഉള്ളൂ. ഇത് നമ്മൾ ഒറ്റക്ക് കുഴിച്ചാണ് കേട്ടോ, ഞാനും വനും എല്ലാവരും കൂടിയൊക്കെ കൂടിയിട്ട്. അപ്പം മച്ചാന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.